ഹായ് ഓൾ. സോ ഇത് നമ്മൾ മോർണിംഗിൽ എടുത്ത ട്രേഡാണ്. മോർണിംഗിലല്ല, നമ്മുടെ ലണ്ടൻ സെഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എടുത്ത ട്രേഡാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റിയിലും ഈ ട്രേഡ് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. നോർമലി ഇപ്പോൾ ലണ്ടൻ സെഷനിൽ നല്ല ട്രേഡ് കിട്ടുന്നുണ്ട്. സോ ഈ ട്രേഡ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. ലിക്വിഡിറ്റി മെത്തേഡ് ആണ്. സോ അത് റണ്ണിങ് ആണ്. ഓൾമോസ്റ്റ് നമ്മൾ പൊസിഷനൊക്കെ ഇപ്പൊ സെക്യൂർ ചെയ്യും. ഓൾമോസ്റ്റ് 3/4 നമ്മുടെ ടിപിയിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇത് റണ്ണിങ് ആണ്. അതിന്റെ ഒരു പ്രോഫിറ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ട്രേഡ് എടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിക്വിഡിറ്റി മെത്തേഡ് വഴിയാണ്. അത് ലണ്ടൻ സെഷനിലായതുകൊണ്ട് നമുക്ക് ആ ഒരു സഡൻ മൂവ്മെന്റ് കിട്ടും. ഒരു കിൽ സോണിലാണ് ഇത്. അപ്പൊ സഡൻ മൂവ്മെന്റ് കിട്ടും. 3 ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ വന്നു. 50 മിനിറ്റ്സ്, അതുപോലെ തന്നെ 1 അവർ, 4 അവറിൽ കൺഫർമേഷൻ. എന്റെ എടുത്തത് 3 മിനിറ്റ്സിലും ആണ്.